കുറവുണ്ടായിരുന്നു അതിന് കൂടുതൽ. ആ മൊത്തത്തിൽ എങ്ങനെ കഴുത്തിൻ്റെ ഈ 3 ആഴ്ചയിൽ ഇപ്പം 3 ആഴ്ച ഇന്നത്തേക്കായല്ലോ കഴുത്തിൻ്റെ കാരണം ഒരു ട്രീറ്റ്മെന്റും കുറയാത്തായിരുന്നു. വേദന നന്നായിട്ട് കുറവുണ്ട് അല്ലേ? നമ്മൾ പൊള്ളിച്ച് പിന്നെയാണ് വ്യത്യാസം പറഞ്ഞത്. പാടുകൂടിപ്പം മൊത്തം മാറിയിട്ടില്ല. അതുകൊണ്ടാ ഇത് എത്രത്തോളം ഇപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റും? ഇപ്പം ഇങ്ങനെ വെക്കാം, എനിക്ക് കിടക്കുകയും ചെയ്യാം ഇങ്ങനെ. തലയാണ വെക്കാം അപ്പം. പിന്നെ ഇങ്ങനെ വെക്കുമ്പോൾ കിരീര ഒടിയുന്ന പോലെ സ്വരമുണ്ട്, സൗണ്ട് വരും. നല്ല സ്വരമുണ്ട്. സൈഡ് അയക്കുമ്പോഴോ ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങഴിക്കുമ്പോഴും സ്വരമുണ്ട്. അല്ല പറ്റുന്നുണ്ടോ ചെയ്യാൻ? ഇങ്ങനെ വെക്കാം. എനിക്കിപ്പോൾ ഇങ്ങനെ ഇത്ര തിരിഞ്ഞു നോക്കാം. ഞാൻ തന്നെ മൊത്തം തിരിയണമെന്ന് പുറകോട്ട് അല്ലേ? അപ്പുറത്തോ? അപ്പുറത്തും അതുപോലെ ഇങ്ങനെ നോക്കാം. കഴുത്തിന്റെ അയവെന്ന് പറയാം. കഴുത്തിന്റെ അയവെന്ന് പറയാം. ഇങ്ങനെ ഇത്ര കുനിക്കത്തല്ലേ? ബാക്കിലേക്കാണെങ്കിലോ? ബാക്കിലേക്ക് ഇത്ര കുനിക്കാം. ശരി ശരി. ഓക്കെ. എന്തായാലും അത്ര ആയല്ലോ. കുറയാത്ത എന്താണ് ഈ 3 ആഴ്ചയിൽ? ഇപ്പൊ ഇത് മെച്ചമെന്ന് പറഞ്ഞാൽ മെച്ചം ഇല്ലാത്ത എന്താ പറയാവുന്നത്? നല്ല അയവ് കിട്ടിയില്ല എന്നുള്ളതേ ഉള്ളൂ, അല്ല സ്വരമുണ്ട്, അത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസം ഒന്നുകൂടെ ചെയ്യാം. ഞാൻ ആ സമയത്ത് വിളിച്ചേക്കാം. കുറെ പേര് ചെയ്യാറുണ്ട്. അപ്പം 3 ആഴ്ച ആയല്ലോ, അപ്പൊ ഇതിന്റെ പൊള്ളലിന്റെ ആഘാതം മാറിയല്ലോ.